हाई फ्रेंड्स एल कूटे वीडियो स्वागत अब इन वीडियो अलग लाक्सिन लीर ए कणशन को या चानल अब इतने कणशन को ए रील वीडियो पर अब आलका ना यूट्यूब चानल कल आल्ड अब या आदि पर पल आल्ड मुंबे अब अद इत वलिए क्यों नमुक सीमप्लैट डीवस लाचिन रिले पर नाम साधारण मास स्वच् और बेडरूम ऑणा कई अड़ बेडरूमिले अब ऑफाण नमी ता बेडरूमिले मोड़ बेडरूम मास स्वच् ऑणाटे ना इी वन ऑफा पेट कारण अवड़े साधारण रीतील मास स्वच् अगे नमुक ऑफा पेट इत पर नमक नमुकेद एवड़े नमक कंट्रोल पेट बेलबुशा इत साधारण वन मोडल बेलबुश वा वा या वीडे टू मोडल बेलबुश वह अब टू मोडल बेलबुशा नमक पेटियान पेट मेदाव श्रद्धे श्रद्धे मस्टा पेट टू मोडल बेलबुश वन मोडल बेलबुशो ऐसी वेटो अब ए रीती या टू मोडल बेलबुश वचू इन गुणमु दोषमें गुणाणरते पर नमुक दिशी आमुक ऑपरेटियाँ पटो इन दोषा इत ना चुटे मेवा ई बेलबुशिंग अड़े चल कुे चल समय वीटी फंगशनो अलो एवं बेडि अड़ता साधन वे अब कुछ मास स्वच्छा अब अड़ोब ई कंटिन्ट का वरिद्वर करंट वो इी पलस वो वर्क अब कंटिन्ट अड़ी इन कंप्लेंट वरान चांस कूड़ल इंटल कंप्लेंट आव चांस कूड़ल अब अगले समय ना वीडी फंगशन समय इत मानुअल इन ऑटो ऑफ चुनाव भाग वो ई ब्लैक अब अाग भाग ऑफ अवड़े नमुक बेलबूश अटचाल ई संभव वरल कुरे आलका वर समय चल वी ओणर् चल श्रद्धि पेटी वरल अब अब ऑफा कमी कंप्लेंट परहरी मास स्वच्च ऑणाणी नमुक कई मानुअल डी बी तौर नमुक ऑणा पेटो अब इतने कणशन को या वीडियो इधर दोष वे कंप्लेन दोष संभव कुछ कल समय मेन श्रद्धा मे अब नमक कणशन को फ्रेंड्स अब लाच इतमुम अब अलग नो पदा अंबे या उपयोग इत डी सी वो एसी वो नमुक वे एसी वे इरूटे एसी नुपयोगो अब इत स्लाइडर पर कंपनी अब इत पल कमी वो अब अधिकम कॉमन एल उपयोग स्लाइडर पर कंपनी अब इणशन को वोच रू ना भाग अर भाग ए वण और भाग वण अल भाग ए टू अड़ अल वो टून पर ऑप्शन वरिद्ध श्रद्धा मनसा पटो इवे ए टू टू एंड अदल ए वण वण अब नाम इतने आदमी या आदमी नाम वे नमुक आदमे वर फेस आदमी नमुक फेस एवडे वर नाम एम सी बी को भागत ना डी बील वे अब नाम लाइट नमुक चुरी सिक्स आंबे एम सी बी नमक वरेंद लाइट नमक टेन आंबे एम सी बी आम उपयोग सिक्स आंबे एम सी बी वैच्छे नमुक दीखने को आदमी याद को कम जस्ट या वील कई जस्ट प्रवर्तन प्रवर्ती जस्ट या वीडि मिले या का नाम आदमी फेस एवडे को नोक नमु फेस एवडे को वण पर भागत अगर ता भागत वर वण पर भागत नमुक इन फेस एम सी बी मोड़ वर फेस इवड़ा को मनस विचार नाम तोटपुत एम सी बी वे अगर फस्ट वर फेस एम सी बी सिक्स आंबर वर एम सी बी फेस वण अवे वण ए वण ए मोड़े वण अब ता भागत अण को मोल भागत ता भागत
വൺ കൊടുക്കേണ്ടത്. അത് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് അടുത്തത് ന്യൂട്രലിലേക്ക് പോവാം. ന്യൂട്രൽ എന്ന് പറയുന്നത് അടുത്തത് ന്യൂട്രാണ് നമുക്ക് കൊടുക്കേണ്ടത്. ന്യൂട്രൽ എപ്പോഴും എ ടു എന്ന് പറഞ്ഞ ഭാഗത്താണ് കൊടുക്കേണ്ടത്. ഇവിടെ എ ടു എന്ന് എഴുതിയിട്ടുണ്ട്, നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ എ ടു എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം താഴ്ഭാഗത്തെ ഏരിയയിൽ നിങ്ങൾ കൊടുത്തിട്ട് വേണം മുകൾ ഭാഗത്തേക്ക് കൊടുക്കുക. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ സ്ക്രൂ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇപ്പോൾ ഉദാഹരണം മുകളിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ സ്ക്രൂ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ മുകളിലത്തെ വയർ തടസ്സം വരും കേട്ടോ. അപ്പോൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, സെയിം ആയിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് കൊടുത്താൽ മതി. അത് ഞാൻ ഒന്നുകൂടി പറയാം, നമ്മൾ എ വൺ എഴുതിയ ഭാഗം, സോറി എ വൺ അല്ല, വൺ എഴുതിയ ഭാഗം നമ്മൾ എം സി വിൻ്റെ ഫേസിൽ നിന്ന്, അതായത് എം സി വി തൊട്ടപ്പുറത്ത് വെച്ചിട്ടുണ്ട് അതിൻ്റെ ഫേസിൽ നിന്നും, എ ടു എന്ന് പറഞ്ഞ ഭാഗം നമ്മൾ ന്യൂട്രലാണ് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിൽ എ വൺ എന്നൊരു ഓപ്ഷൻ വരുന്നുണ്ട് ഈ ഫ്രണ്ടത്തെ, അത് നമ്മൾ കൊടുക്കേണ്ടത് അതായത് ബെൽബുഷ് എന്ന് വരുന്ന വയർ. അതായത് ഇപ്പോൾ ഓരോ ബെഡ്റൂമിൽ ഓരോ ബെൽബുഷ് വെച്ചിട്ടുണ്ടാവല്ലോ, ആ ബെഡ്റൂമിൽ നിന്ന് വരുന്ന അപ്പോൾ ഒരു മൂന്ന് ബെൽബുഷ് വരും. ഇപ്പോൾ എത്ര ബെൽബുഷ് വരുന്നുണ്ടോ, ഇപ്പോൾ നാല് ബെഡ്റൂമിൽ നാല് ബെൽബുഷ് വരുന്നുണ്ടോ, നാല് വയറൊന്നും ഇതിൽ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഒരു ജോയിൻ്റ് ചെയ്തിട്ട് ഒരു വയറായിട്ട് കൊടുക്കുക. ഇപ്പോൾ രണ്ട് ബെഡ്റൂമിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ നമുക്ക് രണ്ട് വയറൊക്കെ സിമ്പിളായിട്ട് ഇതിൽ കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരുപാട് വയറുണ്ടെങ്കിൽ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നാലോ അഞ്ചോ വയറൊക്കെ ഉണ്ടെങ്കിൽ നമ്മളവിടെ ജോയിൻ്റ് ചെയ്ത് ടാപ്പ് അടിച്ചിട്ട് അതിൽത്തൊരു വയർ നമ്മൾ എ വൺ എന്ന ഇതിൽ കൊടുക്കുക. മാസ്റ്റർ എന്ന് വരുന്ന, അതായത് ബെൽബുഷ് ഓണായി കഴിഞ്ഞാൽ അതിൽ നിന്ന് വരുന്ന കറണ്ട് നേരെ ഇതിലേക്ക് സപ്ലൈ വരാൻ വേണ്ടിയിട്ട് നമ്മൾ എ വൺ എന്ന ഭാഗത്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അടുത്തതാണ് നമ്മൾ എന്താണ് ടു എന്ന് പറഞ്ഞ ഭാഗം, അതായത് ഇതിൻ്റെ അടിഭാഗത്തുള്ള ടു എന്ന് പറഞ്ഞ ഭാഗത്തേക്ക് നമുക്ക് പോകേണ്ടത്. ആ ടു എന്ന് പറഞ്ഞ ഭാഗം എന്തിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാസ്റ്ററിൽ നിന്ന് വരുന്ന, അതായത് സ്വിച്ചിലേ നിന്ന് വരുന്ന ആ വയറിൻ്റെ ലീഡ്. അപ്പോൾ ടി വിയിൽ വന്ന് കിടക്കുന്നുണ്ടാവും, അതൊന്ന് ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം നമ്മൾ ഈ പരിപാടി കഴിഞ്ഞു. അപ്പം ഇത് സെറ്റ് ചെയ്തിട്ട് ഞാൻ ഒന്നുകൂടി ജസ്റ്റ് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചുതരാം, അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്നൊക്കെ ജസ്റ്റ് കാണിച്ചുതരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഡി ബിയിൽ സെറ്റ് ചെയ്യാൻ പോവാണ് ലാച്ചറിലെ. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്നത് മൊത്തം നാല് വയറാണ്, അതായത് നാല് വയർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇൻവെർട്ടർ സപ്പറേറ്റ് ആർ സി ബി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻവെർട്ടറിൽ നിന്നാണ് മാസ്റ്റർ കംപ്ലീറ്റും പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ത്രീ ഫേസ് കണക്ഷനാണ്. അപ്പോൾ ത്രീ ഫേസ് കണക്ഷനാണെങ്കിൽ ഇൻവെർട്ടർ ചെയ്യുന്നില്ല, നിങ്ങൾ ലൈറ്റ് മൊത്തം കെ സി ബിയിലാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ സപ്പറേറ്റ് ഓരോ ഫേസ് സപ്പറേറ്റ് എല്ലാം താഴ്ഭാഗത്തേക്ക് എത്തിക്കണം. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് പിടിച്ചു കൊടുക്കുമ്പോൾ ഈ ടു ഫേസ് ബെൽബുഷ് രണ്ട് സൈഡിൽ നിന്ന് ഒരേ ടൈമിൽ അമർത്തുകയാണെങ്കിൽ രണ്ട് ഫേസും കൂട്ടിമുട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഇൻവെർട്ടറിൽ കൊടുക്കുമ്പോൾ ആ പ്രശ്നം വരില്ല. അത് മറിച്ച് കെ സി ബിയിലാണ് പുറത്തെ ലൈറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് മെയിനായിട്ട് ഇതെല്ലാം ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മളിവിടെ ഒരു സിക്സിൻ്റെ എം സി ബി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സിക്സിൻ്റെ എം സി ബി ഇവിടെ ഒന്ന് ഓഫാക്കിയിട്ടുണ്ട്. കാരണം ആ വയറാണ് ഈ കാണുന്ന ഫേസ് വയർ, കാരണം വെച്ച് എത്തിട്ടുണ്ടോ ആ ഫേസ് വയർ 1.5 വയറ്. അപ്പോൾ അത് ലാച്ചറിലെ നമ്മൾ ഇതിൽ സെറ്റ് ചെയ്യുന്നില്ല, ഈ ഡി ബിയിലാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു ഭാഗം ഇവിടെ സ്പേസ് ഉണ്ട്, അപ്പോൾ അതിൽ കൊണ്ടുപോയി സെറ്റ് ചെയ്യും. അപ്പോൾ അതിലേക്ക് വന്നിരിക്കുന്ന വയർ ഒന്ന് നമ്മൾ പറഞ്ഞ പോലെ ഫേസ് എന്ന് പറയുന്നത് ഇൻവെർട്ടർ ഫേസ് ആണ് കേട്ടോ, ഇൻവെർട്ടറിൻ്റെ ഫേസ്. പിന്നെ നമ്മൾ പറഞ്ഞത് ബെൽബുഷനിലേക്ക് വരുന്ന മൂന്ന് ചെത്തുള്ള, അതായത് ഞങ്ങൾ മാർക്കിംഗ് ആണ്, അത് കളർ കോഡ് ഉണ്ടെങ്കിൽ കളർ കോഡ് ഇടാം. അപ്പോൾ അത് ബെൽബുഷിലേക്ക് വരുന്നതാണ്. അപ്പോൾ വിചാരിക്കും ഇപ്പോൾ എന്താ ഒന്ന് വന്നിരിക്കുന്നത്, ബാക്കിയുള്ള വയറൊക്കെ ഈ ഡി ബിയിലേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. മാസ്റ്ററിൻ്റെ കംപ്ലീറ്റ് വയറും ഈ മൊത്തം നാല് മാസ്റ്റർ ഉണ്ട് ഇവിടെ, ഈ നാല് മാസ്റ്ററിൻ്റെ വയറും കംപ്ലീറ്റും ഇതിലേക്കാണ് വന്നിരിക്കുന്നത്. അതിവിടെ അതാണ് മൂന്ന് ചെത്തുള്ളത്, മാസ്റ്ററിൻ്റെ ഇന്ന് കേട്ടോ. ഔട്ട് പറയുന്നത് നാല് ചെത്തുള്ളത്, അവിടെ ബ്ലാക്ക് ടാപ്പ് അടിച്ചിട്ടുണ്ട്, നാല് ചെത്താണ്. ഇതാണ് നമ്മൾ ഓരോ സ്വിച്ചിലേക്ക് പോകുന്ന വയർ. അപ്പോൾ അത് ഡി ബിയിലേക്ക് എല്ലാം വന്നിട്ടുണ്ടാവും, അതവിടെ ജോയിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, ചിലത് സ്വിച്ച് ബോർഡ് കയറിയിട്ട് പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഇത് ഇതിൽ സെറ്റ് ചെയ്യാൻ വേണ്ടത് മൊത്തം നാല് വയറിനെ ഇവിടെ വന്നിട്ടുള്ളൂ. അപ്പോൾ നാല് ലെഗിലേക്ക് കറക്റ്റായിട്ട് കണക്ഷൻ കൊടുക്കുക വേണ്ടുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ കൊടുത്തിട്ട് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇത് കൊടുത്തിട്ടുണ്ട്, കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണക്ഷൻ കൊടുത്ത ഒന്നുകൂടി ജസ്റ്റ് നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരാം. നമ്മൾ ഈ ഡി ബിയിൽ നിന്ന് ഒന്നും എടുത്തിട്ടില്ല, ഇത് കെ സി ബിയുടെ പറഞ്ഞ പവർ ഡി ബി ആണ്, അതിന് നമ്മളൊന്നും എടുത്തിട്ടില്ല. ഫുള്ള് ഇൻവെർട്ടർ ഡി ബിയിൽ നിന്നാണ് ഈ കണക്ഷൻ മൊത്തം വരുന്നത് കേട്ടോ. അത് ഓരോരുത്തരും ഓരോ ഇഷ്ടത്തിലാണ്. അപ്പോൾ നിങ്ങൾ ഈ കെ സി ബിയിൽ നിന്ന് എടുക്കുമ്പോൾ അങ്ങനെ ചെയ്യാം. ഇനി ഇൻവെർട്ടറിന് സപ്പറേറ്റ് ആർ സി സി ബി വെക്കാത്തവരാണെങ്കിലും നമുക്ക് ആ ലെവലിൽ ചെയ്യാൻ പറ്റും. ഇൻവെർട്ടറിൻ്റെ ഔട്ട് നിന്ന് എടുത്തിട്ട് ന്യൂട്രൽ കോമൺ ആയിട്ടല്ലേ വരിക. അപ്പോൾ ഇവിടെ ഇൻവെർട്ടറിന് സപ്പറേറ്റ് ആർ സി ബി ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഡി ബിയിൽ നിന്ന് തന്നെ എടുത്തിരിക്കുന്നത് കേട്ടോ. അവിടെ ഒരു സിക്സിൻ്റെ എം സി ബി പറഞ്ഞിട്ട് ആ എം സി ബിയിൽ നിന്ന് വരുന്ന ഫേസ് വരുന്ന വയറാണ് ഈ കാണുന്ന വയർ, ഈ ചോപ്പ് ടാപ്പ് അടിച്ചിരിക്കുന്ന ഈ വയർ എന്നോ ചോപ്പ് കളറിനെയാണ് ടാപ്പ് അടിച്ചിരിക്കുന്നത്. അത് നമ്മൾ വൺ എന്ന് പറഞ്ഞ ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത്, നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ആ വൺ എന്ന് പറഞ്ഞ ഭാഗത്താണ് നമ്മളത് കൊടുത്തിരിക്കുന്നത്. പിന്നെ എ വൺ എന്ന് പറയുന്നത് നമ്മൾ കോണിംബെല്ലിന്ന്, ഇപ്പോൾ ഇവിടെ ഓരോ ബെഡ്റൂമിൽ നമ്മൾ കോണിംബെല്ല് കൊടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
ഇതില് ഈ കോണിംഗ് ബെല്ല് പറയുന്ന ഈ ഭാഗത്ത് നിന്ന് വരുന്ന വയറാണ് ആ ഒരു വയറ്. നാല് ബെഡ്റൂം ഉണ്ടെങ്കിൽ നാല് വയറുണ്ടാവും, അല്ലെങ്കിൽ അഞ്ച് ബെഡ്റൂം ഉണ്ടെങ്കിൽ അഞ്ച് വയറുണ്ടാവും. മാസ്റ്റർ സ്വിച്ച് എത്ര കൊടുക്കുന്നോ അത്രയും വയറുണ്ടാവും. പക്ഷേ അത് ടി ബിയിൽ നമ്മൾ ഈ ഭാഗത്തൊക്കെ പാടെ ജോയിൻ്റ് ചെയ്തിട്ട് ഒറ്റ വയറാക്കി കൊടുക്കുകയാണ്. അത്രയും വയർ നമുക്ക് ഇതിൽ കൊടുക്കാൻ പറ്റില്ല. അത് ഇപ്പോൾ രണ്ട് വയറും നമുക്ക് മനസ്സിലായി. പിന്നെ ന്യൂട്രാണ്, ഈ ന്യൂട്ര എ ടൂവിലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ന്യൂട്ര എപ്പോഴും എ ടൂവിലാണ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് എല്ലാം ശ്രദ്ധിക്കണം, ന്യൂട്ര എ ടൂവിലാണ്. ഏറ്റവും അവസാനമാണ് നമ്മൾ മാസ്റ്റർ, അതായത് സ്വിച്ചിലേക്ക് പോകുന്ന ഓരോ വയറിൻ്റെ ഒരു മാസ്റ്ററിൻ്റെ ഒരു ലീഡ്. അതും ഇതേപോലെ ടി ബിയിൽ ജോയിൻ ചെയ്തിട്ടുണ്ടാവും. അത് നേരെ അടിയത്തെ ടൂവിലും കൊടുത്തു കഴിഞ്ഞാൽ ഈ സംഭവം റെഡിയാവും. നമുക്കിനി ഒന്ന് മാസ്റ്റർ സ്വിച്ച് ഒന്ന് ഓണാക്കി വെക്കാം. അപ്പോൾ അവിടെ മാസ്റ്റർ ഓണാക്കുന്ന സമയത്ത് ഈ ബ്ലാക്ക് സ്വിച്ച് നേരെ മാപ്പോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് പൊങ്ങി വരും. കാണിച്ചു തരാം. അപ്പോൾ അത് പൊങ്ങി വന്നു. മാസ്റ്റർ ഇപ്പോൾ ഓണാണ്. ഞാൻ ജസ്റ്റ് പുറത്തെ ലൈറ്റാണെന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, അപ്പോൾ മാസ്റ്റർ ലൈറ്റ് ഓണാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആ ലൈറ്റുകൾ കംപ്ലീറ്റും ഓണായി കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ലൈറ്റും ഇങ്ങനെ കത്തുന്നുണ്ട്. ഓൾമോസ്റ്റ് നമ്മൾ പുറത്തേക്ക് ഇട്ടിരിക്കുന്ന ഗേറ്റിലേക്ക് വരുന്ന ലൈറ്റുകളടക്കം കത്തുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓഫാക്കാം. ഒന്ന് ഓഫാക്കോ. ഇപ്പോൾ മാസ്റ്റർ സ്വിച്ച് ഓഫായി. ഇപ്പോൾ അവിടെ രണ്ട് സ്വിച്ച് കത്തുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളവിടെ ലൈറ്റ് ഓൾറെഡി അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതാണ് കേട്ടോ, ആ സ്റ്റെയർ കേസിൻ്റെ കാണുന്ന ഫൂട്ട് ലാമ്പിലേക്ക് വരുന്ന ഒരു 1 വാട്ടിൻ്റെ ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, അതേപോലെ മാസ്റ്ററിൻ്റെ ലൈറ്റുകൾ എങ്ങനെ കൊടുക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ പുറത്തെ ലൈറ്റുകൾ മാത്രമാണ് നമ്മൾ മാസ്റ്ററിൽ കൊടുക്കാറ്. ഉള്ളിലത്തെ ഒരു റൂമിൻ്റെ ഉള്ളിലത്തൊന്നും നമ്മൾ കൊടുക്കാറില്ല, ഹാളിലത്തെയും കൊടുക്കാറില്ല. സിറ്റ് ഔട്ടും അതേപോലെ പുറത്ത് കത്തുന്ന ലൈറ്റുകൾ മാത്രമാണ് ഈ മാസ്റ്ററിൽ കൊടുക്കാറ് കേട്ടോ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓണാക്കുന്ന സമയത്ത് നമ്മൾ ഉള്ളിൽ നിന്ന് ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളിലത്തെ ലൈറ്റ് കൊടുക്കരുതെന്ന് ഞാൻ പറയുന്നത്. അത് ചിലർ ഓരോരുത്തരും ഓരോ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാറ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകളോ എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ, ബൈ ഹാരിസ്.